Hare Hare Rama Hare Rama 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 Hare Hare Rama Hare Hare, Hare Hare Rama Krishna Hare Hare Krishna, Hare Krishna Hare Krishna Hare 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 Hare, Rama Hare Rama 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 Hare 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 Rama Hare Hare Krishna Rama, Rama Rama Hare Hare, Hare Krishna Hare Krishna, Hare Rama Hare Rama Krishna Rama Rama Krishna Hare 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 Hare. Hare Krishna. Hare Krishna. Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnana Timirantasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna Nigamakalpatarorgalitam phalam sukhamukhamrudadrava samyutam pipada bhagavatam rasamalayam muhuraho rasika puvi pavukaha. Narayanam namaskrityam naram chaiva narottamam devim saraswatim vyasam tato jayamutiraye. Ashtaprayeshu bhadreshu nityam bhagavata sevaya bhagavate uttama sloke bhaktir bhavati naishtaki. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namah. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് 2 ശ്ലോകം 27 അല്ലേ എടുക്കണ്ടേ? ഇന്നലത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പ്രണാമം. ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെ കാണുന്നവർ പാഷണ്ഡികൾ എന്ന് പറയുന്നു. ഇത് അപരാധമാണെന്ന് പറയുന്നു. പിന്നെ വേറെന്താ മനസ്സിലായത്? അല്ലെ, മുമുക്ഷുക്കളെ കുറിച്ചിട്ടില്ലേ? മുമുക്ഷുക്കളെ ഓർമ്മയുണ്ടോ? മുമുക്ഷുക്കളെ ആരാണ് മുമുക്ഷുക്കള്? മോക്ഷം ആഗ്രഹിക്കുന്നവർ. മോക്ഷം ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? ദേവന്മാർക്ക് മോക്ഷം നൽകാൻ കഴിവില്ല. ഭഗവാന് മാത്രമേ മോക്ഷം നൽകാൻ കഴിവുള്ളൂ. അതെ. അപ്പൊ പറഞ്ഞത് മുമുക്ഷുക്കൾ, അതായത് മോക്ഷം ആഗ്രഹിക്കുന്നവരും അസൂയ തീണ്ടാത്തവര്, ഏവരെയും ആരാധിക്കുന്നവര്, ആദരിക്കുന്നവര്, പിന്നെ ദേവരൂപങ്ങളെ ദേവന്മാരെ ആരാധിക്കാതെ ഭഗവാനെ ആരാധിക്കുന്നവര്, അങ്ങനെയാണെന്ന് പറഞ്ഞ ഭഗവാന്റെ പൂർണ്ണ അംശത്തെ ആരാധിക്കുന്നവരാണ് ആര്? മുമുക്ഷുക്കള്. മോക്ഷം ആഗ്രഹിക്കുന്നവര് അവരാരെ ആരാധിക്കുന്ന? ദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും. മാത്രമല്ല അവർക്ക് എന്തൊന്നും ഉണ്ടാവില്ല, അസൂയ ഉണ്ടാവില്ല, എല്ലാവരെയും ആദരിക്കുന്നവരായിരിക്കും. അവര് ഭഗവാന്റെ രൂപങ്ങൾ അല്ലെ, ഭഗവാന്റെ പൂർണ്ണാംശങ്ങളെ ആദരിക്കുന്നവരായിരിക്കും, ആരാധിക്കുന്നവരായിരിക്കും എന്ന് നമ്മളിന്നലെ. അതാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇന്ന് നമുക്ക് അടുത്ത ശ്ലോകം സംശയമില്ല.
കാണുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എക്കോ വരുന്നുണ്ടോ? എക്കോ വരുന്നുണ്ടോ? ഇപ്പോഴോ? ഉണ്ട്, കാണാം. അല്ല ഞാൻ എക്കോ ഇല്ല മാതാജി, ഇല്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൃതയാ സമശീല ഭജന്തി വൈ പിതൃഭൂത പ്രജേശാദീൻ ശ്രീ ഐശ്വര്യ പ്രജേപ്സവ. രജസ്തമാ പ്രകൃതയാ സമശീല ഭജന്തി വൈ പിതൃഭൂത പ്രജേശാദീൻ ശ്രീ ഐശ്വര്യ പ്രജേപ്സവ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞത്? രജഹ എന്ന് വെച്ചാല് രജോ ഗുണം, തമഹ തമോ ഗുണം, പ്രകൃതയ ആ മനസ്ഥിതിയുള്ള, സമശീലഹ ഒരേ വിഭാഗത്തിലുള്ള, ഭജന്തി ആരാധിക്കുന്നു, വൈ നിശ്ചയമായും, പിതൃക്കൾ അതായത് പൂർവ പിതാമഹന്മാർ, ഭൂത മറ്റ് ജീവാത്മാക്കൾ, പ്രജേശ ആദീൻ വിശ്വപരിപാലകർ അതായത് നിയന്ത്രകന്മാർ, വിശ്വഭരണകർത്താക്കൾ, ശ്രീയ സമൃദ്ധമാക്കുക, ഐശ്വര്യ ധനവും ശക്തിയും അതായത് സമ്പത്തും അധികാരവും, പ്രജ സന്തതി, ഈപ്സവ അവയൊക്കെ ആഗ്രഹിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. രജോ തമോ ഗുണത്തിൽ അധിഷ്ഠിതരായവർ കന്യകമാർ സമ്പത്ത്, അധികാരം, സന്തതി എന്നീ ഭൗതിക നേട്ടങ്ങൾ അഭിലഷിക്കുകയാൽ ആ ഭൗതിക നേട്ടങ്ങളുടെ ക്ഷിപ്രസാധ്യത്തിനായി പിതൃക്കളെയും മറ്റു ജീവാത്മാക്കളെയും വിശ്വപ്രവർത്തനങ്ങളുടെ അധികാരമുള്ള ദേവന്മാരെയും ആരാധിക്കുന്നു. ഇപ്പൊ രജോ തമോ ഗുണത്തില് അധിഷ്ഠിതരായിട്ടുള്ളവര് അവരെന്താ ചെയ്യുന്നത്? കന്യകമാരെ, സമ്പത്ത്, അധികാരം, സന്തതി എന്നീ ഭൗതിക നേട്ടങ്ങൾ അഭിലഷിക്കുന്നത് കൊണ്ട് തന്നെ അപ്പൊ അവർക്ക് നല്ലൊരു ഭാര്യയെ കിട്ടാൻ, കുറെ സമ്പത്ത് കിട്ടാൻ, കുറെ അധികാരങ്ങൾ ഉണ്ടാവാനായിട്ട്, നല്ല സന്തതികൾ ഉണ്ടാകാനായിട്ട്, അങ്ങനെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അവർ ആ ഭൗതികമായ നേട്ടം ക്ഷിപ്രസാധ്യത്തിനായിട്ട് വേഗത്തിൽ സാധിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാണ്? അവര് പിതൃക്കളെ, പിന്നെ അതുപോലെ തന്നെ മറ്റ് ജീവാത്മാക്കളെയും വിശ്വപ്രവർത്തനങ്ങളുടെ അധികാരമുള്ള ദേവന്മാരെയും ആരാധിക്കും. അപ്പൊ അവരെന്ത് ചെയ്യാ? പിതൃക്കളെ ആരാധിക്കും, അതുപോലെ തന്നെ മറ്റുള്ള ജീവാത്മാക്കളെ ആരാധിക്കും, പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ വിശ്വത്തിന്റെ പ്രവർത്തനങ്ങളുടെ അധികാരമുള്ള ദേവന്മാര്. നമുക്കറിയാലേ ഭഗവാൻ ഓരോ ദേവന്മാർക്ക് ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദേവന്മാരെയൊക്കെയാണ് ആരാധിക്കുന്നത്? രജോ തമോ ഗുണത്തിലുള്ളവര് ആരാധിക്കുന്നത്. എന്തിനാണ് അത് ചെയ്യുന്നത്? ക്ഷിപ്രസാധ്യത്തിനായിട്ട്, എളുപ്പത്തിൽ തന്നെ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് അവര് ഈ പറഞ്ഞവരൊക്കെ ആരാധിക്കും. ഭാവാർത്ഥം. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാൾ ഏതൊരു വിഭാഗത്തിലെയും ദേവനെ ആരാധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭൗതിക ആസക്തികളിൽ ഭ്രാന്തമായ ആവേശമുള്ളവർ അല്പജ്ഞാനികളായവരെ ഉദ്ദേശിച്ചുള്ള താൽക്കാലിക നേട്ടത്തിനായി വ്യത്യസ്ത ദേവന്മാരെ ആരാധിക്കുന്നുവെന്ന് ഭഗവത്ഗീത 7:20-23 സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭൗതിക ആസ്വാദനങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കരുത്. അപ്പൊ എന്താണ് പറഞ്ഞത് ഇവിടെ? ഭഗവത് ധാമത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് തിരിച്ചു പോകാനായിട്ട്, മടങ്ങി ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ എന്ത് ചെയ്യാ? ഏതൊരു വിഭാഗത്തിലെയും ദേവനെ ആരാധിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഏതൊരു ദേവനെ നമുക്ക് ആരാധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭൗതിക ആസക്തികളില് ഭ്രാന്തമായ ആവേശമുള്ളവര് അല്പജ്ഞാനികളായവരെ ഉദ്ദേശിച്ചുള്ള താൽക്കാലിക നേട്ടത്തിനായിട്ട് വ്യത്യസ്ത ദേവന്മാരെ ആരാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഭൗതികമായ നേട്ടങ്ങൾക്കായിട്ട് നമുക്ക്
ഭൗതികമായിട്ട് അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഭൗതികമായ ഭൗതിക ആസക്തികളിൽ ഭ്രാന്തമായ ആവേശമുള്ളവർ എന്താ ചെയ്യുന്നത്? അവര് താൽക്കാലിക നേട്ടത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കുന്നു എന്നുള്ളത് ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൗതിക ആസ്വാദനങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കരുത്. ഭൗതികമായിട്ടുള്ള ആസ്വാദനം, അതിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. എത്രത്തോളം നമുക്ക് ഭൗതികതയിൽ ആസക്തി ഉണ്ടാകുന്നോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ എത്രത്തോളം ഭൗതിക കാര്യങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം നമുക്ക് ഭൗതികമായ കാര്യങ്ങളോട് ആസക്തി ഉണ്ടാകും. നമുക്കത് നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? സ്വാഭാവികമായിട്ടും പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവോ, ഭൗതികതയിലേക്ക് ഇറങ്ങുന്നോ അത്രത്തോളം നമുക്ക് എന്തും അനുഭവിക്കേണ്ടി വരും? ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു പറയാം. ജീവിതത്തിന്റെ അത്യന്താപേക്ഷിതമായ അത്രത്തോളം മാത്രമേ ഭൗതിക ആനന്ദങ്ങളെ സ്വീകരിക്കാവൂ. അപ്പൊ ഭൗതിക ആവശ്യങ്ങൾ, ആനന്ദങ്ങൾ വേണ്ട എന്നല്ല പറയണത്, അത്യന്താപേക്ഷിതമായ ആവശ്യത്തോളം മാത്രമേ ഭൗതിക ആനന്ദങ്ങളെ സ്വീകരിക്കാവൂ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം വേണം. അതിനപ്പുറം അത്യന്താപേക്ഷിതമായ ആവശ്യത്തോളം മാത്രമേ നമുക്ക് എന്ത് വേണ്ടൂ? ഭൗതികമായിട്ടുള്ള ആനന്ദങ്ങളെ സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് സ്വരുക്കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രത്തോളാണ് ഭൗതികമായിട്ടുള്ള ആനന്ദം ആവശ്യമുള്ളത് അതിന് അത്ര മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കത് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ മാത്രം ഭൗതിക ആനന്ദം സ്വീകരിക്കാവുന്നതാണ്. അതിനേക്കാൾ അധികമായോ കുറവായോ ഭൗതിക ആനന്ദങ്ങളെ സ്വീകരിക്കരുത്. അപ്പൊ അതിനേക്കാളും നമുക്ക് ആവശ്യത്തിൽ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട? ഈ ഭൗതികമായിട്ടുള്ള ആനന്ദങ്ങളെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഭൗതിക ആനന്ദങ്ങളെ അതിരേകമായി സ്വീകരിക്കുക എന്നാൽ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശങ്ങളിൽ അധികതരമായി ബന്ധനസ്ഥനാക്കുക എന്നാണ് അർത്ഥം. അപ്പൊ എത്രത്തോളം നമ്മൾ പറഞ്ഞു അല്ലെ, ഭൗതിക ആനന്ദങ്ങള് അതിരേകമായി സ്വീകരിക്കുക. കൂടുതൽ നമ്മൾ ഭൗതികമായ ആനന്ദം സ്വീകരിക്കുകയാണെങ്കിൽ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ഭൗതികതയില് ക്ലേശങ്ങൾ അധികതരമായിട്ട് ബന്ധനസ്ഥനാകാണ് ചെയ്യുന്നത്. അത്രത്തോളം നമുക്ക് ക്ലേശങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. വിഷ്ണു ആരാധനയിലൂടെ പ്രാപ്തമാകുന്ന നേട്ടങ്ങളെ കുറിച്ച് അജ്ഞനാകയാൽ അധിക ധനം, അധികം യുവതികൾ, മിഥ്യാഭിജാത ഭരണം എന്നിവ ഭൗതിക രോഗഗ്രസ്തനായ ഒരാളുടെ ചുരുക്കം ചില അനർത്ഥങ്ങളാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? വിഷ്ണു ആരാധനയിലൂടെ പ്രാപ്തമാകുന്ന നേട്ടങ്ങളെ കുറിച്ച് അജ്ഞനാകയാൽ, ഭഗവാൻ ആരാധിക്കുന്നതിന്റെ നേട്ടങ്ങളെ കുറിച്ച് ഒരു വ്യക്തി അജ്ഞനായതുകൊണ്ട്, ഭഗവാൻ ആരാധിച്ചാലുള്ള ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഭഗവാൻ ആരാധിക്കുമ്പോ നമുക്ക് എന്താ കിട്ടുക? ഭഗവാന്റെ ആനന്ദം മോശം കിട്ടും. മോക്ഷം കിട്ടില്ല. ജ്ഞാനം ഉണ്ടാകും. ജ്ഞാനം ഉണ്ടാകും. മാത്രല്ല നമുക്ക് എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം തരാനായിട്ട് ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും വലിയ നേട്ടം. അപ്പൊ ഭഗവാന്റെ ആരാധനയുടെ പ്രാപ്തമാകുന്ന നേട്ടങ്ങളെ കുറിച്ച് അജ്ഞനാകയാൽ അധിക ധനം, അധികം യുവതികൾ, മിഥ്യാഭിജാത ഭരണം എന്നിവ ഭൗതിക രോഗഗ്രസ്തനായ ഒരാളുടെ ചുരുക്കം ചില അനർത്ഥങ്ങളാണ്. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? അധികമായിട്ടുള്ള ധനം, അധികം യുവതികള്, മിഥ്യാഭിജാത ഭരണം എന്നിവ ഭൗതിക രോഗഗ്രസ്തനായിട്ടുള്ള, ഭൗതികമായിട്ടുള്ള രോഗം ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള ആ ഒരു ആസക്തി, അയാളുടെ ചുരുക്കം ചില അനർത്ഥങ്ങളാണ് അതെല്ലാം. കാരണം അതൊക്കെ ഒരു അനർത്ഥങ്ങളാണ്. കാരണം നമ്മൾ പറഞ്ഞു മുകളിൽ, നമ്മളെ ഭൗതിക ആനന്ദങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ രീതിയിൽ ആവശ്യത്തിന് മാത്രമേ നമുക്ക് സ്വീകരിക്കേണ്ടത് ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് അധികം ധനത്തിന്റെ ആവശ്യമില്ല, അധികം യുവതികള്, മിഥ്യാഭിജാത ഭരണം, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. വിഷ്ണു ആരാധനയിലൂടെ ഒരാൾ ഈ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും
നേട്ടമുണ്ടാക്കുന്നു. ഭഗവാന്റെ ആരാധനയിലൂടെ എന്താ സംഭവിക്കുന്നത്? ഈ ജീവിതത്തിൽ മാത്രമല്ല മരണാനന്തര ജീവിതത്തിലും നേട്ടം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഈ ജീവിതത്തിലും എന്ത് കിട്ടാണ്? നേട്ടം, പരമാനന്ദം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും അല്ലെ ഭഗവാന്റെ ആരാധനയിലൂടെ. മാത്രമല്ല മരണാനന്തര ജീവിതത്തിലും എന്ത് സംഭവിക്കാണ്? നേട്ടം ഉണ്ടാകാനായിട്ട് സാധിക്കാണ്. ഈ തത്വങ്ങളെ വിസ്മരിച്ചുകൊണ്ട് മൂഢന്മാരായ ജനങ്ങൾ അധികം സമ്പത്ത്, ബഹുഭാര്യമാർ, അധികം സന്തതികൾ എന്നിവയുടെ പുറകെ പോവുകയും അതിനായി വിവിധ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈ തത്വങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് മൂഢന്മാർ എന്താ ചെയ്യുന്നത്? അധികം സമ്പത്ത്, ബഹുഭാര്യമാർ, അധികം സന്തതികൾ എന്നിവയുടെ പുറകെ പോയി ദേവന്മാരെ ആരാധിക്കുക ചെയ്യുന്നത് അവരൊക്കെ. അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യാണ്? ഈ ദേവന്മാരെ ആരാധിക്കാണ് ചെയ്യുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളായ ആസക്തി നേടാൻ വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കാണ് അവര് ചെയ്യുന്നത്. ഭൗതിക ആനന്ദങ്ങൾക്കായി ദേവന്മാരെ സമീപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദേവന്മാരെല്ലാം ഭഗവത് സേവകരാകയാൽ പ്രാണധാരണ ആവശ്യക തത്വങ്ങളായ ജലം, പ്രകാശം, വായു തുടങ്ങിയവ പ്രദാനം ചെയ്യാൻ അവർ കർത്തവ്യബദ്ധരാണ്. ഭൗതിക ആനന്ദങ്ങൾക്കായിട്ട് ദേവന്മാരെ സമീപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ജലം, വായു, പ്രകാശം, ഭൗതിക ആനന്ദങ്ങൾക്കായിട്ട് ദേവന്മാരെ സമീപിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം ദേവന്മാര് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ സേവകരാണ് ദേവന്മാര്. ആ ദേവന്മാരെ ഭഗവാൻ നിയമിച്ചിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ പറഞ്ഞല്ലേ, ഈ ഭൗതിക ലോകത്തില് നമുക്ക് ചില കാര്യങ്ങൾ ആവശ്യമായിട്ട് വരുമ്പോ അത് നമുക്ക് നടത്തി തരാൻ വേണ്ടിയിട്ടാണ്, അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വായു, വരുണൻ, ഓരോ ദേവന്മാർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അവരോട് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് എന്താ ചെയ്യാൻ സാധിക്കുള്ളൂ? അവര് ഈ നമ്മളുടെ ആവശ്യത്തിന് പ്രാണധാരണ ആവശ്യക തത്വങ്ങളായിട്ടുള്ള ജലം, പ്രകാശം, വായു തുടങ്ങിയവ പ്രദാനം ചെയ്യാനുള്ള കർത്തവ്യബദ്ധരാണ് ആര്? ദേവന്മാരെല്ലാവരും. കാരണം ദേവന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നത് ഭഗവാൻ അത്തരം കാര്യങ്ങളാണ്. അപ്പൊ അവര് അത് തരാനായിട്ട് അവര് ബാധ്യസ്ഥരാണ്. ഒരാൾ കഠിന പ്രയത്നം ചെയ്യേണ്ടതും അസ്തിത്വത്തിനായുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലങ്ങളാൽ പരമദിവ്യോത്തമ പുരുഷനെ നിശ്ചയമായും ആരാധിക്കേണ്ടതുമാകുന്നു. അപ്പൊ ഒരാൾ എന്ത് ചെയ്യണം? കഠിന പ്രയത്നം ചെയ്യേണ്ടതും അസ്തിത്വത്തിനായുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലങ്ങളാൽ പരമദിവ്യോത്തമ പുരുഷനെ നിശ്ചയമായും ആരാധിക്കേണ്ടതാകുന്നു. അപ്പൊ ഒരാള് കഠിന പ്രയത്നം ചെയ്യണം. മാത്രമല്ല ആ കഠിന പ്രയത്നത്തിന്റെ ഫലങ്ങളാൽ എന്ത് ചെയ്യണം? പരമപുരുഷനെ ആരാധിക്കേണ്ടതുമാകുന്നു. മാത്രമല്ല ജീവിതത്തിന്റെ ആദർശ സൂക്തവും അത് തന്നെയായിരിക്കണം. നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആരാധനയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവത് സേവനമാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. തൊഴിൽ സംബന്ധമായ സേവനങ്ങളെ ഈശ്വര വിശ്വാസത്തോടു കൂടി ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നതിൽ ഒരാൾ ശ്രദ്ധയുള്ളവനാകണം. അത്തരം ശ്രദ്ധ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഒരാളെ പ്രാപ്തനാക്കും. അപ്പോ തൊഴിൽ സംബന്ധമായ സേവനങ്ങളെ ഈശ്വര വിശ്വാസത്തോടു കൂടി ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നതിൽ ഒരാൾ ശ്രദ്ധയുള്ളവനാകണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താൽ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ തൊഴിൽ ചെയ്യുമ്പോഴും, നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ എങ്ങനെ ചെയ്യണം? തൊഴിൽ സംബന്ധമായ സേവനങ്ങളും നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്? ഈശ്വര വിശ്വാസത്തോടു കൂടി ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ അത്തരം ശ്രദ്ധ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലാൻ ഒരാളെ പ്രാപ്തനാക്കും. അപ്പൊ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് ഒരു വ്യക്തിയെ അത് പ്രാപ്തനാക്കാണ് ചെയ്യണം. അപ്പൊ അത് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ബോധത്തോടെ ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ളത് പറയാണ്. വ്രജധാമത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോൾ ഇന്ദ്രദേവനെ ആരാധിക്കുന്നതിനെ തടയുകയും വൃന്ദാവന നിവാസികളെ അവരുടെ ജോലിയെ ആരാധിക്കാനും ഈശ്വരനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ വൃന്ദാവനത്തില് ഉള്ള സമയത്തില് ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോൾ അവിടെ എന്തായിരുന്നു നടന്നിരുന്നത്? ആ സമയത്ത് വൃന്ദാവനവാസികള് എല്ലാതും എന്താ പറയാ, അവിടുത്തെ ഉണ്ടാകുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും എല്ലാതും ആർക്ക് കൊണ്ട് കാഴ്ചവെക്കുമായിരുന്നു? ഇന്ദ്രദേവന് സമർപ്പിക്കുമായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞത്?
ഭഗവാൻ സ്വയം അവിടെ അവതരിച്ചിരിക്കുകയായിരുന്നു വൃന്ദാവനത്തിൽ. ഭഗവാൻ ഉള്ളപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? വൃന്ദാവനവാസികളോട് പറഞ്ഞു, അവര് ഈശ്വരനിൽ പൂർണ്ണമായിട്ട് അർപ്പിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ദ്രന് കോപം വന്നിട്ട് അവിടെ എന്താണ് 7 ദിവസം മഴയൊക്കെ പെയ്യിച്ച്, കേട്ടിട്ടില്ലേ നമ്മൾ ആ കഥ? ഗോവർദ്ധന പർവ്വതം ഉയർത്താനുണ്ടായ സാഹചര്യം. അപ്പൊ അത് അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ വൃന്ദാവന നിവാസികളെ അവരുടെ ജോലിയെ ആരാധിക്കാനും ഈശ്വരനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. ഭൗതിക നേട്ടത്തിനായുള്ള ദേവാരാധന യഥാർത്ഥത്തിൽ മതത്തിന്റെ വിപരീത ബുദ്ധിയാണ്. ഇപ്പോ ഭൗതിക നേട്ടത്തിനായിട്ടുള്ള നമ്മുടെ ഈ ദേവന്മാരുടെ ആരാധന, ബഹുദേവ ആരാധന എന്താണ്? മതത്തിന്റെ വിപരീത ബുദ്ധിയാണ്. ഇത്തരം മതാനുഷ്ഠാനങ്ങളെ ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ എന്താ പറയുന്നത്? കൈതവ ധർമ്മം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഓർമ്മയുണ്ടോ നമുക്ക് കൈതവ ധർമ്മം? അപ്പൊ കൈതവ ധർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക നേട്ടത്തിനായിട്ട് ബഹുദേവന്മാരെ ആരാധിക്കുന്ന ആ മതത്തിന്റെ വിപരീത ബുദ്ധിയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൈതവ ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. സർവരും അനുവർത്തിക്കേണ്ട പ്രപഞ്ചത്തിലെ ഏക മതം ഭാഗവത ധർമ്മമാകുന്നു. അപ്പൊ എല്ലാവരും അനുവർത്തിക്കേണ്ട, അനുശാസിക്കേണ്ട ഏക മതം ഏതാണ്? ഭാഗവത ധർമ്മമാണ് എല്ലാവരും അനുശാസിക്കേണ്ടത് അല്ലെങ്കിൽ അനുവർത്തിക്കേണ്ടതെന്ന് ഇവിടെ പറയാണ്. അഥവാ പരമദിവ്യോത്തമ പുരുഷനെ മാത്രം ആരാധിക്കാൻ അഭ്യസിപ്പിക്കുന്ന മതം അല്ലാതെ മറ്റൊന്നുമല്ല. അത് ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് മാത്രം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മാത്രം ആരാധിക്കാൻ അഭ്യസിപ്പിക്കുന്ന മതം അല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ എന്താ പറയണം? ഭഗവാനെ ആരാധിക്കണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മാത്രം എന്ന് പറയുന്നുണ്ട് അല്ലെ? പരമപുരുഷനായ ഭഗവാനെ മാത്രം ആരാധിക്കാൻ അഭ്യസിപ്പിക്കുന്ന മതം അല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ ഭാഗവത ധർമ്മം എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മാത്രം ആരാധിക്കുക. അതാണ് എന്തിലൂന്നി പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും പാലിക്കേണ്ടത് എന്താണ്? ഭഗവാനെ മാത്രം ആരാധിക്കാനാണ് പാലിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇന്നലെ പറഞ്ഞു, എന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു? മറ്റുള്ള ദേവന്മാരെ നമ്മൾ അവഗണിക്കാൻ പാടില്ല എന്നുള്ളതും നമ്മൾ ഇന്നലെ കണ്ടു. പക്ഷെ ആരാധിക്കേണ്ടത് ആരെയായിരിക്കണം? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആയിരിക്കണം എന്നുള്ളതും ഇന്നിപ്പോ ഭഗവാൻ ക്ലിയർ ആക്കി തരാണ് നമുക്ക്. ഭഗവാനെ മാത്രം ആരാധിക്കുക. മറ്റുള്ള ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പക്ഷെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. അവർക്ക് നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണെന്ന് നമുക്ക് ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മളത് പറഞ്ഞില്ലേ? ഇന്നലത്തെ അല്ലേ? ഹരേ കൃഷ്ണ. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28, 29. വാസുദേവ പരാമേ വാസുദേവ പരാമകഃ വാസുദേവ പരായോഗ വാസുദേവ പരാക്രിയഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരം തപഃ വാസുദേവ പരോ ധർമ്മോ വാസുദേവ പരാഗതി. കൃഷ്ണ വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വാസുദേവ എന്ന് വെച്ചാൽ ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ. പരാഹ പരമലക്ഷ്യം, വേദങ്ങൾ. വാസുദേവ പരമ ദിവ്യോത്തമ പുരുഷൻ. പരാഹ ആരാധിക്കുന്നതിനായി. മഖഃ യജ്ഞങ്ങൾ. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരാഹ പ്രാപ്തമാക്കുന്നതിനുള്ള ഉപായങ്ങൾ. യോഗഃ ദുർജ്ഞേയമായ പരിച്ഛദങ്ങൾ. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരഹ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള. ക്രിയഃ ഫലങ്ങൾ ഉളവാക്കുന്ന പ്രവർത്തികൾ. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരം പരമോന്നതൻ. ജ്ഞാനം എന്ന് വെച്ചാൽ വിജ്ഞാനം. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരം ശ്രേഷ്ഠം. തപഃ വൈരാഗ്യം. വാസുദേവ പരമദിവ്യോത്തമ പുരുഷൻ. പരഹ ശ്രേഷ്ഠ ഗുണം. കർമ്മഃ മതം അല്ലെങ്കിൽ ധർമ്മം. വാസുദേവ പരമ ദിവ്യോത്തമ പുരുഷൻ. പരഹ നിയാമകമായ. ഗതിഹി ജീവിത ലക്ഷ്യം. വിവർത്തനം ഉണ്ട്, ഒരു മിനിറ്റ്.
വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. വെളിപ്പെട്ട ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തിക പൊരുൾ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുകയാണ് യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശം. യോഗ പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. സർവ കർമ്മഫലങ്ങളും പരമദിവ്യോത്തമ പുരുഷനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. പരമജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. മാത്രമല്ല സമസ്ത കഠിന നിഷ്ഠകളും അതായത് വൈരാഗ്യങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിക്കുന്നത് ഭഗവാനെ മനസ്സിലാക്കുവാനാണ്. ഭഗവത് ഭക്തിയുടെ സേവന സമർപ്പണമാണ് മതം. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അപ്പോ വെളിപ്പെട്ട ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തിക പൊരുൾ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അപ്പൊ എല്ലാ ധർമ്മശാസ്ത്രത്തിന്റെ ധർമ്മശാസ്ത്ര വിജ്ഞാനത്തിന്റെ ആത്യന്തിക പൊരുൾ ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാ ധർമ്മശാസ്ത്രങ്ങളുടെയും പരമമായ പൊരുൾ അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് നമുക്ക് പറയാം. അതേപോലെ തന്നെ എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. പിന്നെ യോഗ പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കാനുള്ളതാകുന്നു. അപ്പൊ യോഗയും നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് യോഗയുടെയും ലക്ഷ്യം. അതേപോലെ തന്നെ എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം നമ്മളെല്ലാ ശാസ്ത്രങ്ങളുടെയും ലക്ഷ്യം എന്താണ്? എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനിലേക്ക് എത്താൻ, ആ പരിപൂർണതയാണ്, ഭഗവത് സാക്ഷാത്കാരമാണ് എല്ലാത്തിന്റെയും ലക്ഷ്യമെന്ന് പറയുന്നത്. സർവകർമ്മ ഫലങ്ങളും പരമദിവ്യോത്തമ പുരുഷനാണ് പരമമായി പ്രദാനം ചെയ്യുന്നത്. നമ്മളുടെ ഓരോ കർമ്മത്തിന്റെ ഫലങ്ങളും നമ്മൾ ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനാണ് സമർപ്പിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം ഭഗവാനാണ്. പരമജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. അപ്പൊ പരമമായ ജ്ഞാനം ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല സമസ്ത കഠിന നിഷ്ഠകളും അനുഷ്ഠിക്കുന്നത് ഭഗവാനെ മനസ്സിലാക്കാനാണ്. അപ്പൊ നമ്മൾ എല്ലാ തരത്തിലും നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാനായിട്ട് 3 മണിക്ക് എഴുന്നേൽക്കുന്നു, നമ്മൾ അത് കഴിഞ്ഞിട്ട് നാമം ജപിക്കുന്നു, കഷ്ടപ്പെട്ട് നമ്മൾ ഇരുന്ന് ഭാഗവതം കേൾക്കുന്നു. ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യണത്? നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിട്ട് അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു നിഷ്ഠ പോലെ ഇതൊക്കെ നമ്മൾ ചെയ്തു പോരുന്നത്. 100% നമുക്കതൊന്നും ആഗ്രഹം ഉണ്ടായിട്ടല്ല. പക്ഷെ എന്താണ്, നമ്മൾ അതിനു വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ നമ്മള്. കാരണം അത് പതുക്കെ പതുക്കെ നമുക്ക് വളർന്ന് നമുക്ക് അതിനോട് ആ രുചി വന്ന് നമ്മളെ ലക്ഷ്യം എന്താണ്? ഏത് വിധേനയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത്രയും കഠിന നിഷ്ഠകളും ഒക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ്. ഭക്തിയുടെ സേവന സമർപ്പണമാണ് മതം. ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. അപ്പൊ എല്ലാ ശാസ്ത്രത്തിന്റെയും അതുപോലെ തന്നെ യജ്ഞങ്ങളുടെയും യോഗകളുടെയും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളും എല്ലാതും നമ്മൾ ആർക്കാ സമർപ്പിക്കുന്നത്? എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാണ്. മാത്രമല്ല പരമജ്ഞാനം എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ കഠിനമായ നിഷ്ഠകൾ ചെയ്യുന്നതും തപശ്ചര്യകൾ ചെയ്യുന്നതും എല്ലാം എന്തിനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരമമായ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ പരമമായ ലക്ഷ്യം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം തന്നെ. അപ്പൊ എല്ലാത്തിന്റെയും ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. നിർത്താം, നമുക്കിവിടെ സമയം ഉണ്ടാവില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഈ ശ്ലോകം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ. വാസുദേവ പരാവേദ വാസുദേവ പരാദേവ വാസുദേവ പരാമകഃ വാസുദേവ പരായോഗം വാസുദേവ പരാക്രിയഃ വാസുദേവ പരം ജ്ഞാനം വാസുദേവ പരോ വാസുദേവ പരാജ്ഞാനം വാസുദേവ പരം തപ. കാണുന്നില്ലേ മാതാജിക്ക്? സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് എഴുതിയെടുത്തു. സാരില്ല, മാതാജി ഗ്രൂപ്പിലില്ല, ഞാൻ ഇതിന്റെ PDF ഇട്ടുണ്ടാവുമല്ലോ. ഉണ്ടായിരിക്കും മാതാജി, പക്ഷെ ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടം തോന്നുന്നു. ഒന്ന് വായിക്കാം. ശരി ശരി. പരാമകഃ പരായോഗ പരാജ്ഞാനം പരാക്രിയ പരാജ്ഞാനം
മഖാന്ന് വെച്ചാല് യജ്ഞം. ആദ്യത്തെ വേദം പറഞ്ഞു, രണ്ടാമത്തെ മഖാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യജ്ഞങ്ങൾ പറഞ്ഞു, പിന്നത്തെ യോഗം, പിന്നെ ക്രിയ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള്, പിന്നെ ജ്ഞാനങ്ങള്, പിന്നെ തപസ്, എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണെന്ന് പറയാണ്. അപ്പൊ എല്ലാ വേദത്തിന്റെയും പിന്നെ യജ്ഞങ്ങളുടെയും യോഗകളുടെയും കർമ്മങ്ങളുടെയും ജ്ഞാനത്തിന്റെയും തപസ്സുകളുടെയും എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണെന്ന് പറയാണ് ഇതില്. എഴുതിയെടുത്തു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കോടി വൈഷ്ണവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ശ്രീല ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ